ഒരു ഇന്ത്യൻ ഫാൻറ്റയിൽ അല്ലെങ്കിൽ ഈ ഒരു ബേണ് നമുക്ക് കൈ കെട്ടിക്കഴിച്ചാൽ അതിനെ ലെയറിങ് ആണെങ്കിലും ചെയ്യുമ്പോഴേക്കും നമ്മൾ ഈ ബേണ് ലെയറിങ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളതിനെ പിടിക്കേണ്ട ഒരു മെത്തേഡുണ്ട്. ആ രീതിയിൽ ബേണിനെ പിടിക്കാവും. ഒരിക്കലും ബേണിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതി നമ്മൾ പിടിക്കരുത്. അപ്പോൾ ആ മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മുടെ ഈ രണ്ട് വിരൽ കണ്ടോ, നമ്മുടെ ഈ രണ്ട് വിരൽക്കിടയിലായിരിക്കണം ഇതിൻ്റെ കാലിരിക്കേണ്ടത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ കാലിൻ്റെ പോർഷൻ വരേണ്ടത് നമ്മുടെ ഈ രണ്ട് വിരൽക്കിടയിലായിരിക്കണം. ഇതിൻ്റെ കാലിങ്ങനെ നമ്മൾ ഈ രണ്ട് വിരൽക്കിടയിലേക്ക് നമ്മുടെ കാലിരിക്കേണ്ടത്. അടുത്ത ഈ രണ്ട് വിരലുകളുണ്ടോ, ഇതിനിടയ്ക്ക് ഇങ്ങനെ വേണം അതിൻ്റെ ടെയിൽ ഹോൾഡ് ചെയ്യാൻ. ബേണിനെ പിടിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇത്ര സിമ്പിളായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ ആ ബേഡ് അനങ്ങാതെ നമ്മുടെ കയ്യിലിരുന്ന് കിട്ടും. ടെയിൽ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യേണ്ട രീതിയിൽ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ആ ബേഡ് നമ്മുടെ കയ്യിൽ അനങ്ങാതെ ഫ്രീ ആയിട്ട് കയ്യിലിരിക്കും. നമുക്ക് ടെയിൽ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പിടിക്കേണ്ട മെതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടല്ലോ, ഈ രണ്ട് വിരലുകൾക്കിടയിൽ അതിൻ്റെ കാലിരിക്കണം. പിന്നെ അതിൻ്റെ വിങ്സ് വന്നിട്ട് നമ്മുടെ ഈ രണ്ട് വിരലുകൾക്കിടയിൽ വിങ്സും ഈ രണ്ട് വിരലുകൾക്കിടയിൽ കാൽ, ഇങ്ങനെയാണ് അതിൻ്റെ പ്രോപ്പറായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ട രീതി. ഉണ്ടോ, വിങ്സ് രണ്ടും ഇവിടെ ഇരിക്കുന്നു, വിങ്സ് രണ്ടും ഈ രണ്ട് വിരലിനൊക്കെ വിങ്സ് രണ്ടും ഇരിക്കുന്നു, ഈ രണ്ട് വിരൽക്കിടേൻ്റെ കാൽ രണ്ടും ഇരിക്കുന്നു. ഓക്കെ, ഇങ്ങനെയാണ് ഫാൻറ്റയിൽ ഹോൾഡ് ചെയ്യേണ്ട രീതി. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്ക് ഈ ബേഡിനെ പിന്നെ നമുക്ക് ഞെക്കി പിടിച്ചോ അതിൻ്റെ ബോഡിക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല. അത് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിലിരിക്കുകയും ചെയ്യും. നമുക്ക് ടെയിൽ ഈ കൈ കൊണ്ടും ഈ രണ്ട് വിരലുകൾ കൊണ്ട് നമുക്ക് ടെയിൽ വിരിച്ച് പിടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ഇന്ത്യൻ ഫാൻറ്റയിൽ നമ്മൾ ഹോൾഡ് ചെയ്യേണ്ട രീതി. ഇനി അടുത്ത ലെയർ ചെയ്യുമ്പോഴേക്കും ഞാൻ പറയാമെന്ന് വെച്ചാൽ, ലെയർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഫസ്റ്റ് ഫെദർ ഇത് താഴ്ത്തുമ്പോൾ തന്നെ അടുത്ത വരേണ്ട ഫെദർ ഏകദേശം അവിടെ ഒന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫെദർ ഇങ്ങനെ പിടിച്ച് താക്കുന്ന ചോട് മുതലേ നമ്മൾ നോക്കണം. ചോട് മുതലേ നല്ല രീതിയിൽ പിടിച്ച് കഴിഞ്ഞാൽ അടുത്ത ഫെദർ ഉണ്ടോ ഈ ചോട്ടിൽ നിന്ന് തന്നെ ഏകദേശം അറിയാൻ പറ്റും. അല്ലാതെ ലോക്കൊന്നും ചെയ്യൽ, അത് ലോക്ക് ചെയ്താൽ ലെയറിങ് ആയിപ്പോൾ നമ്മൾ ലോക്കൊന്നും ചെയ്യില്ല. ലോക്ക് ചെയ്താൽ ലേസിങ് ആയിപ്പോൾ നമുക്ക് വേണ്ടത് ഇന്ത്യൻ ഫാൻറ്റയിൽ വേണ്ടത് ലെയറിങ് ആണ്. അപ്പോൾ ഒരു ഫെദർ താത്തു, അതിൻ്റെ കറക്റ്റ് ഈ നടുക്ക് പോകുന്ന ഈ ഒരു വരമ്പ് പോലെ ഉണ്ടോ, അതിൻ്റെ ആ വരമ്പിൻ്റെ അവിടെ അടുത്ത ഫെദറിൻ്റെ എൻ്റെ പോർഷൻ തീരുന്ന രീതിയിൽ അതിൻ്റെ മുകളിലേക്ക് ലെയർ ചെയ്ത് അടുക്കി വെക്കുക. എന്നിട്ട് അടുത്ത ഫെദർ, അതിൻ്റെ അടുത്ത് വരുന്ന ഫെദറും അതിൻ്റെയും ഇതുപോലെ തന്നെ ആ ഞരമ്പ് അതിൻ്റെ വരമ്പ് പോലെ പോകുന്ന ഭാഗത്തേക്ക് അടുക്കി വെക്കുക. ഇങ്ങനെ ഓരോ ഫെദറിൻ്റെ മുകളിലും കറക്റ്റായിട്ട് ആ അടുത്ത് വരുന്ന ഫെദർ അടുത്ത ഫെദറുകൾ തമ്മിൽ അടുക്കി വെക്കുക. ഇങ്ങനെ അടുക്കി വെക്കുമ്പോൾ ഒരു കാര്യം ചോദിച്ചാൽ നമ്മൾ ഈ ഒരു വിരലും അടിയിലത്തെ ഈ രണ്ട് വിരലുകൾ തമ്മിൽ കൊണ്ട് നമ്മൾ ഇതിൻ്റെ ഈ പോകുന്ന ഫെദറിൻ്റെ ഈ ചോട് ഭാഗത്ത് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചേക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിവിടെ ഇങ്ങനെ വലിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും അല്ലെങ്കിൽ ഊരിപ്പോവും ടെയിൽ. ചിലപ്പം ഇതൊരു വാക്കം സെറ്റപ്പാണ് ഇതിൻ്റെ ടെയിലിരിക്കുന്നത്, അറിയാലോ. അപ്പം അത് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഊരിപ്പോവും. അപ്പം അങ്ങനെ ചോട്ടിൽ നമ്മൾ ആ ഒരു ഉറപ്പ് കൊടുത്തിരിക്കണം. ആ ഉറപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ അതിങ്ങനെ താക്കും. അതിൻ്റെ അടുത്ത് വരും, അതിൻ്റെ അടുത്ത ഫെദർ ഇത്, അതിൻ്റെ അടുത്ത ഫെദർ ഇത്, അതിൻ്റെ അടുത്തത് ഒരു ഇങ്ങനെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് ഒന്നിന് മേളി അടുത്ത നല്ല നിലയിൽ മാത്രം എടുക്കണം. ഇങ്ങനെ കൃത്യമായിട്ട് അടുക്കി ഒന്നിന് മേളി ഒന്നും നല്ല നിലയിൽ ലെയർ ചെയ്തെക്കണം. ഒരു ലെയറായിട്ട് ഇങ്ങനെ ലോക്കൊന്നും ചെയ്യല്ലേ. ലോക്ക് ചെയ്താൽ ലേസിങ് ആയിപ്പോൾ നമുക്ക് വേണ്ട ലെയറിങ് ആണ്. അപ്പം ഒന്നിന് മേളിൽ ചോട്ട് മുതലേ കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. അടുക്കി വെക്കണം. ചോട്ടിൽ നിന്ന് മുതലേ വെക്കണം. ഇങ്ങനെ കറക്റ്റായിട്ട് ഒന്നിന് മേളിൽ ഒന്നായിട്ട് തന്നെ ഇങ്ങനെ കൊണ്ട് വെക്കുക. അപ്പം അടുത്തത് ഇങ്ങനെ അടുത്ത ഫെദറിങ്. ഇപ്പോൾ ഈ ഒരു ഫെദറുണ്ട്, ചില ഭാഗത്തൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. ഇതൊക്കെ ജസ്റ്റ് നമ്മൾ വെള്ളം തൊട്ടിട്ട് ഇപ്പം നമുക്ക് വെള്ളം എടുത്ത് കഴിഞ്ഞാൽ വെള്ളം തൊട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ശരിയാവും. എന്നിട്ട് അടുത്തത് ഇങ്ങനെ ഓരോരോ ഫെദറുകളും അടുക്കി അതിന് മേളിലായിട്ട് അടുക്കി നല്ല വൃത്തിക്ക് വെക്കുക. ഈ സെൻറ്റർ പോർഷൻ എത്തുമ്പോഴേക്കും സെൻറ്ററിൽ നിൽക്കേണ്ട ഒരു ഫെദർ ഉണ്ടാവും. ഈ ഒരു ഫെദർ ഇപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ വരേണ്ട ഫെദർ കണ്ടോ. ഈ ഒരു അത് ബാക്കിലെ കുഷ്യനാണ്. ഇത് സെൻറ്ററിൽ നിൽക്കേണ്ട ടെയിലാണ്. ഈ സെൻറ്ററിൽ വരുന്ന ഫെദർ എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കണം. അത് ഇവിടുന്ന് അടുക്കി വരുന്നവരല്ല ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അടുക്കി വരും. അപ്പോഴേക്ക് ഈ ഒരു ഫെദർ മാത്രം സെൻറ്റർ പോർഷനിൽ ഒറ്റയ്ക്ക് നിൽക്കണം. അതിന് എല്ലാത്തിനും മേളിൽ നിൽക്കണം. എന്നാലേ കറക്റ്റായിട്ട് ആ സെൻറ്റർ പോർഷനിലെ ഭംഗി വരത്തുള്ളൂ. അത് അല്ലെങ്കിൽ ഇങ്ങനെ അടുത്തതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ അടുക്കി പോകല്, അത് വൃത്തികേടായിപ്പോൾ. പിന്നെ സെൻറ്റർ പോർഷനിൽ ഒരു ഫെദറും ഒറ്റയ്ക്ക് നിൽക്കണം. അതിങ്ങനെ ഏറ്റവും മേളിൽ അടുക്കി വെക്കുക. ബാക്കി എല്ലാം അടുക്കി വെച്ചുകൊണ്ടല്ലോ. ഈ സെയിം മെത്തേഡ് തന്നെ നമ്മൾ കൈ തിരിച്ചു പിടിക്കുക എന്ന് വെച്ചാൽ ഈ കണ്ടോ, ഈ ഒരു കൈ പിടിച്ചിരിക്കുന്ന രീതി തന്നെ നമ്മൾ ഇപ്പോഴത്തെ കൈയിലേക്ക് മാറ്റി പിടിക്കുക എന്ന് വെച്ചാൽ ഈ രണ്ട് കാലുകൾ ഈ വിരലുകൾക്കിടയിൽ ഈ രണ്ട് വിരലുകൾക്കിടയിൽ കാല് വെക്കുക. അതുപോലെ തന്നെ വിങ്സ് ഹോൾഡ് ചെയ്യുക, പ്രോപ്പറായിട്ട് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇവിടുന്ന് അതുപോലെ തന്നെ അടുക്കി തുടങ്ങുക. നമ്മൾ ഈ ഒരു ഫെദർ ഉണ്ടോ, ഇത് വളഞ്ഞു പോയതാണ്. അതിൻ്റെ ആ ഫെദർ വളർന്നു നോക്കിയത് വളഞ്ഞു പോയതാണ്. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ ട്വിസ്റ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ വരുന്ന ഫെദറുകൾ അത് ഈ ചോട്ടി പിടിച്ചിട്ട് ട്വിസ്റ്റ് ചെയ്ത് വെക്കാം. ഷോയിലൊക്കെ ഇറക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. ട്വിസ്റ്റ് ചെയ്ത് അത് നേരെയാക്കി വെക്കും. എന്നിട്ട് പ്രോപ്പറായിട്ട് തന്നെ അടുക്കി തന്നെ വെക്കുക. ലെയറിങ് ആയിട്ട് തന്നെ വെക്കുക. അടുത്തതിൻ്റെ പുറത്ത് അടുക്കി വെക്കുക. ഓരോന്നിനും പുറത്ത് ഓരോന്നിട്ട് നമ്മൾ അവിടെ ചെയ്തു അതേ അപ്പുറത്തെ സൈഡ് ചെയ്ത് അതേ മെത്തേഡിൽ തന്നെ ഒരു ഫെദറിൻ്റെ മേളിൽ മറ്റൊരു ഫെദറായിട്ട് തന്നെ അടുക്കി വെക്കുക. അതിന് ആ പേര് തന്നെ അങ്ങനെ ലെയറിങ് എന്നുള്ള പേര് തന്നെ അങ്ങനെയാണ്.
അടിക്കടിക്ക് ഓരോ ഫെദറിൻ്റെ മേളിൽ അടുത്ത ഫെദർ അടിക്കടിക്ക് വെക്കുക. ലോക്കാകാതെ അടിക്കടിക്ക് വെക്കുക. ഇതുപോലുള്ള ഫെദറുകൾ വരുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഓരോന്നിന് മേളിലായിട്ട് തന്നെ ലെയർ ചെയ്ത് അടുക്കി നല്ല വൃത്തിക്ക് അടുക്കി വെക്കുക. ഇതിപ്പോൾ ഈ ബേഡ് ബ്രീഡിങ്ങിലിരിക്കുകയാണ്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഒറ്റയ്ക്കുള്ള കൂളിലൊക്കെ ഇട്ട് കുറച്ച് നാൾ നോക്കിയിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിക്ക് നിൽക്കും ബേഡ്. നമ്മളിപ്പം ബ്രീഡിങ്ങിൽ കയറ്റിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ അവിടെ അടിക്കുക. ഇപ്പം ആ സെൻട്രൽ പോർഷനിൽ വന്നോ, ആ സെൻറ്ററിൽ വന്ന ആ ഒറ്റ ഫെദർ മാത്രം നമ്മൾ നടുക്കിലിങ്ങനെ ഇടുക. അടുക്ക് ഒറ്റയ്ക്ക് നിൽക്കണത്, ബാക്കി രണ്ട് സൈഡും ഇതുപോലെ. ഇനിയാണ് നമ്മൾ ലെയർ ചെയ്യുന്ന ഒരു ബേഡിനെ. ലെയറിംഗ് എന്ന് പറഞ്ഞ മെത്തേഡാണ്. ഇനിയിപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു മെത്തേഡിലാണ് ലെയർ ചെയ്യുക വെക്കുന്നത്. ലെയറിംഗ് എന്നുള്ള മെത്തേഡ് ഇതാണ്. ഓരോ ഫെദറിൻ്റെ മേളിലാണ് അടുത്തടുത്ത ഫെദർ വരുന്നത്. അത് കണ്ടാൽ ഒറ്റയ്ക്ക് നമുക്കറിയാൻ പറ്റും. ഉണ്ടോ പ്രോപ്പറായിട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു ഫെദറിൻ്റെ മേളിലാണ്. അവിടെ ലോക്കിംഗ് ഒന്നുമില്ല, ഒരു ഫെദറുകൾ തമ്മിൽ ലോക്കായിട്ടില്ല. എല്ലാത്തിനും ഒന്നിന് മേളിൽ അടുത്തടുത്ത ഫെദർ. ഇതാണ് ലെയറിംഗ് എന്ന് പറയുന്നത്. അടിക്കടിക്ക് അടിക്കേണ്ട രീതി ഇങ്ങനെയാണ്. കണ്ടാൽ തന്നെ ഈ അടിയിരിക്കുന്ന ഫെദറിൻ്റെ മേളിലായിരിക്കും അടുത്ത ഫെദർ. ഇങ്ങനെ ഉണ്ടോ, ഓരോ ഫെദർ താഴെ കാണുന്ന ഫെദറിൻ്റെ മേളിൽ അടുത്ത ഫെദർ, അങ്ങനെ അടിക്കടിക്ക് ഇവിടുന്ന് അതുപോലെ തന്നെ വരുന്ന അടിക്കടിക്ക്. ഇതിനെ ഈ ഒരു മെത്തേഡിനെ നമുക്ക് ലെയറിംഗ് എന്ന് പറയാം.